പക്ഷേ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഈ രേഖ ഇത് മാത്രമല്ല എംപവറിംഗ് ഇന്ത്യ എന്ന് പറഞ്ഞ നേരത്തെ ഒ അബ്ദുള്ള കാണിച്ച 162 പേജുള്ള രേഖയും ഈ രണ്ട് രേഖകളും ഞാൻ ബഹുമാനപ്പെട്ട എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്കും എസ്എൻഡിപി യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പുലയർമഹാസഭ ബ്രാഹ്മണ സഭ ചേർമർ സഭ വിശ്വകർമ്മ സഭ തുടങ്ങിയ കേരളത്തിലെ സകല ഹൈന്ദവ സംഘടനകൾക്കും മുന്നിൽ സമർപ്പിക്കുകയാണ്. ഇത് വായിക്കണം, ഇത് വായിച്ച് മനസ്സിലാക്കണം. കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിച്ച് വേർപിരിച്ചിട്ട് ഇസ്ലാമിക രാഷ്ട്രം കൊണ്ടുവരാനും അവസാനം അറവ് മാടുകളെ പോലെ ഓരോരുത്തരെയും കൊന്നു തീർക്കാനുമാണ് പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യമിടുന്നത് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഹിന്ദു ഏകീകരണം മാത്രം പോരാ, ദേശീയ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒന്നിച്ച് ചേർത്തുകൊണ്ടുള്ള അതിശക്തമായ മുന്നേറ്റം ഉണ്ടായില്ലെങ്കിൽ 2047 ഇസ്ലാമിക രാഷ്ട്രമാക്കാനും ബാക്കിയുള്ള മുഴുവൻ പേരെയും ഉന്മൂലനാശനം ചെയ്യാനുമുള്ള പോപ്പുലർ ഫ്രണ്ട് അജണ്ട നടപ്പിലാകും. അതിനെതിരെ അതിശക്തമായി മുന്നോട്ട് നീങ്ങണം എന്ന അപേക്ഷയോടെ അഭ്യർത്ഥനയോടെ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു.